ഒന്ന് നിർത്തടാതേണ്ടി ഇവിടെ വെള്ളം കിട്ടാതിരിക്കുമ്പോഴാ അവന്റെ കോണാത്തിലെ പാട്ട്. സോറി കോളുന്നതാണ്. നീ ഒരു ഒറ്റ ഒരുത്തം കാരണ. ഇന്നലെ രാത്രി മടമടാന്ന് അടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞ നാളെ സാധനം കിട്ടില്ലെന്ന്. ഞാൻ അറിഞ്ഞോ ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണെന്ന്. എടാ വെള്ളം അടിക്കണവൻ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് വെള്ളം കിട്ടാത്ത ദിവസമാണ്. പിന്നെ ഒരു പെഗ് എങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പന്നീനെ ഞാൻ നീ മിണ്ടരുത്. നീ ഒറ്റ ആഹാ നിന്റെ ഒക്കെ പറച്ചിലേട്ട് എന്നെ ഞാൻ ഒറ്റ ഒരുത്തനാണ് എല്ലാം അടിച്ചു തീർത്തെന്ന് വിചാരിക്കുമല്ലോ. നിങ്ങളെല്ലാവരും അടിച്ചില്ലേ? പിന്നെ മൂന്നോ നാലോ പെഗ് ഞാൻ കൂടുതൽ അടിച്ച്. നിങ്ങൾക്ക് ഇപ്പൊ സാധനം കിട്ടിയാ പോരെ, ഞാൻ ഒപ്പിച്ചുതരാം. എന്നിട്ട് നിങ്ങൾ എന്നെ തല്ലേ കൊല്ലേ എന്തുവേണേലും ചെയ്യും. എടാ ഊളെ, ഗാന്ധി ജയന്തിക്ക് നിന്റെ അപ്പം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കുപ്പി നിനക്ക് കുപ്പിയല്ലേ വേണ്ടത്? ഒറ്റക്കോള് മതി, ഞാൻ ഒപ്പിക്കും. ഇതുപോലെ നടക്കും. ഹലോ, എന്താടാ എവിടെയുണ്ട് നീ? വീട്ടിലാടാ. ആ എന്ത് പരിപാടി? പരിപാടി ഒന്നുമില്ല, ഭയങ്കര പോസ്റ്റാണ്. നിന്റെ കുപ്പിയുണ്ട? കുപ്പിയൊന്നുമില്ലടാ, ഭയങ്കര പല്ലുവേദന. എന്നാ നീ പല്ലുവേദന വെച്ചിരുന്നോടാ. ആയിക്കോട്ടെ. എന്ത് കുപ്പി? വേറൊരാളും കുട്ടിയുണ്ട്. ഞാൻ വിളിക്ക്. സിഗരറ്റ് എവിടെ? സിഗരറ്റ് കടയിൽ പോയി മേടിക്കണം. എന്നാ ഇതിനകത്തൊന്നുമില്ലടാ. റിങ്ങുണ്ട്, എടുക്കണല്ലോ. ഒന്നുകൂടെ വിളിക്ക്. ആ ഹലോ. ആടാ ഞാൻ നിന്നെ വിളിക്കായിരിക്കായിരുന്നു. എവിടെയുണ്ട് നീ? ഞാൻ വീട്ടിലുണ്ട്. നിന്റെ അവിടെ കുപ്പി വല്ലതും ഉണ്ടോ? എന്റെ അടുത്ത ഇന്ന ആരോഗ്യ ജയന്തി എന്ന് പറഞ്ഞ കുപ്പി ഒന്നും കിട്ടാനില്ല. അപ്പൊ നിന്റെ ഇല്ല? ഇല്ല, നിനക്ക് കിട്ടിയ വിളി. ദാരിദ്ര്യം പിടിച്ചവൻ അല്ലേലും ഇന്നത്തെ ഒരു ദിവസം ആര് ചത്താലും ഫോൺ എടുക്കൂല. അത് ശരിയാണ്. ഒരാളുണ്ട്, അവൻ്റെ സാധനം കിട്ടും. പക്ഷെ ഇവനും കൂടി ഒന്ന് വിചാരിക്കണം, ഇച്ചിരി ചീപ്പാണ്. പക്ഷെ ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയായിട്ട് ഉറപ്പായിട്ടും വേറെ ആരുടെ ഇല്ലെങ്കിലും അവൻ്റെ ഒരു സാധനം ഉണ്ടാവും. ഞാനോ? അതാര്? വാളിസുനി. ഏത്? ആ നാറിയോ? അവനെ വിളിച്ച് ഞാൻ കുറേ ചീത്ത പറഞ്ഞിട്ടുള്ള. എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് എന്തൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? എനിക്കൊന്നും പറ്റൂല. വേണ്ടെങ്കിൽ ഇപ്പൊ പണി നോക്ക്, ഞാൻ നിർബന്ധിക്കണമൊന്നുമില്ല. എടാ അവനിട്ടൊരു പണിയും കൊടുക്കാം, നമുക്കൊരു കുപ്പിയും കിട്ടൂലേ? അളിയാ, അത് നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. പക്ഷെ അവനെങ്ങനെ വരുത്തും? അവൻ കുപ്പിയായിട്ട് ഇവിടെ വരും, അല്ലെങ്കിൽ നമ്മളെ വരുത്തും. നിങ്ങൾ കട്ടൊക്കെ പിന്നെ ചെയ്താൽ മതി. കേട്ടല്ല. ഹലോ. ഹലോ. ആ ഇത് ഞാനാ നിഖിലാണ്. ആടാ പറയടാ. എടാ നിനക്ക് ഇപ്പഴും ദേഷ്യം ഉണ്ടാ? എന്ത് ദേഷ്യം? നിനക്ക് ആരും പറ. എടാ അത് പിന്നെ എന്ത് പിന്നെ? എടാ നമ്മുടെ ശ്രീകാന്തും നിമിയില്ലേ, അവർക്ക് എന്തോ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്ത് ഡിസ്റ്റൻസ്? അവരുടെ റിലേഷൻഷിപ്പിൽ താല്പര്യമില്ലെന്ന് പറയണ. അവനാകെ ഡെസ്പെറേറ്റ് ആയിരിക്കുന്നു. ആണല്ലേ. അവനപ്പം നിന്നോട് മാപ്പറണമെന്ന് പറയണ. എന്നോടോ? നീ ഇപ്പൊ നീ അവളെ പറ്റി പറഞ്ഞില്ലേ, അതൊക്കെ അവനിപ്പോഴാ ബോധ്യം വന്നത്. നീ ഒന്ന് പെട്ടെന്ന് വരുമോ? നമുക്ക് എന്നെ മൂടൊന്ന് മാറ്റണം. ശരി ശരി. എന്താണ് നിന്റെ ഉദ്ദേശം? എന്തുദ്ദേശം? നമ്മള് കൂട്ടാനൊരു ശോകസ്ഥലം വന്നിരിക്കുമ്പോ നമ്മളൊന്നും സഹായിക്കേണ്ടത്. വാങ്ങാത്തൊരി പതുക്കെ പതുക്കെ. നിന്നെ തെറി വിളിച്ചവന്മാരല്ലേ, അതും തന്തക്കും തള്ളക്കും. അത് പിന്നെ കൂട്ടുകാരന്മാരാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടിന്നൊക്കെ ഇരിക്കും. എന്നിട്ടാണ് നീ അവന്റെ പെണ്ണിനെ വിളിച്ച് അനാവശ്യം പറഞ്ഞത്? അതിനെല്ലാം അവൻ നിന്നെ വിളിച്ച് തരുവാ? അത് പിന്നെ അവനൊരു കുഴിയെ ചാണ്ടില്ലെന്ന് വിചാരിച്ചിട്ടല്ലേ. ഓ, അല്ലാണ്ട് നിനക്ക് അവളെ ഇഷ്ടമായിട്ടല്ല. അതെ, ഇത് നമ്മൾ തമ്മിൽ അറിഞ്ഞാ മതി. ഇത് ദൈവമായിട്ട് കൊണ്ടുവന്നേക്കുന്ന ഒരു ചാൻസ് ആണ്. നീ അവൾ കണ്ടിട്ടില്ലല്ലോ, സൂപ്പർ സാധനമാണ്. ഇതിലൂടെ പിടിച്ചേറിയിട്ട് അവർ രണ്ടിനും തമ്മിൽ അടുപ്പിച്ചിട്ട് സൂനി ആരാണെന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇനി വരണല്ലോ. കൂടെ കട്ടകി നിന്നാ മതി. അങ്ങനെയാണോ? അങ്ങനെ എനിക്കൊരു കുത്തിരിപ്പുണ്ടെങ്കിൽ എനിക്ക് കൊതിയാവണ്. മുഖൊക്കെ ഓക്കല്ലേ? ശോകണ്ടോ? ഒളിച്ചണ്ട്. എന്താ വിഷയം? കുപ്പിയുണ്ടോ? കുപ്പിയൊക്കെ ബാഗിലുണ്ടോ? അവനോടെ അവനോടെ ഉണ്ട്. ഞങ്ങള് വല്ലാതെ ഞാൻ ഇതിനൊക്കെ അതിൻ്റെതായ പരിപാടികളുണ്ട്.
അതിങ്ങൾ ആദ്യം അടിച്ചു അതിങ്ങളെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് പൊളി. ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തത്ര വിഷയം? എനിക്ക് ആ കാര്യങ്ങൾ അങ്ങോട്ട് ക്ലിയർ ആയില്ല. ഞാൻ പറഞ്ഞൊരാളിയ, അവളിവിടെ പാപ്പല അങ്ങോട്ട് ഇങ്ങോട്ട് തട്ടിക്കളിക്കുക, ജസ്റ്റ് ലൈക്ക് എ ബേബി ഡോൾ. അവളവരോട് അങ്ങോട്ട് ചേടം പറഞ്ഞ അങ്ങോട്ട് ചേടും, ഇങ്ങോട്ട് ചേടം പറഞ്ഞ ഇങ്ങോട്ട് ചേടും. എന്തായാലേ അവൾ സീനാണ്ടാ, നമ്മളെ തമ്മി തല്ലിക്കാൻ നോക്കിയാണ് അവള്. ശരിയാണ് അവള് കാണിച്ചത്. അവൾ ശരിയല്ലടാ, അവളെ ഞാൻ പലപ്പോഴും പലരുടെ കൂടെയും പല സ്ഥലങ്ങളിലും വെച്ചും കണ്ടിട്ടുണ്ട്. പിന്നെ അവള് എന്റെ പെണ്ണായിട്ട് മാത്രം അളി എന്റെ അടുത്ത് ഒന്നും പറയാതിരുന്നാണ്. ഇപ്പോഴെങ്കിലും അളിയൻ എന്റെ സത്യസന്ധം മനസ്സിലായല്ലോ. അവൾക്ക് എന്നെ മുടിഞ്ഞ സംശയമാണ്. പക്ഷെ പെട്ടെന്നൊരു സീൻ ഉണ്ടായപ്പോ നീ നമ്മുടെ കൂടെ നിന്ന്, അതെന്നെ വലിയ കാര്യം. പിന്നെ എന്തിനാ ചെക്കരേ, നമ്മൾ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ടിരിക്കണത്. അവളെ മക്കളുടെ എല്ലാ വകുപ്പുകളും ഞാൻ ഒപ്പിച്ച് തരണുണ്ട് മോനെ. അറിയാ, ഈ പെമ്പിള്ളേന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരെ പോലെ എടാ നയം മാറ്റിക്കള. പിന്നെ പണി കിട്ടി കഴിഞ്ഞാ നമ്മളറിയും. ഫോർ എക്സാമ്പിൾ, പെട്രോള് വില കൊടുക്കണല്ലേ, റോക്കറ്റ് പോണല്ലേ വില കൊടുക്കണേ. അത് നമ്മുടെ പാർട്ടി കിട്ടുന്ന വെച്ചാണല്ലോ. എടാ ഞങ്ങളുടെ പാർട്ടിയുടെ നയം എന്ന് വെച്ചാല് പെട്രോൾ വില കൂട്ടുന്നു, പാവപ്പെട്ടവർക്ക് അക്കൂസം വന്നു കൊടുക്കുന്നു. പെട്രോൾ വില കൂട്ടുന്നു, പാവപ്പെട്ടവർക്ക് അക്കൂസം വന്നു കൊടുക്കുന്നു. പെട്രോൾ വില കൂട്ടുന്നു, പാവപ്പെട്ടവർക്ക് അക്കൂസം വന്നു കൊടുക്കുന്നു. ചെറിയ തോതിൽ അടുത്ത ഇലക്ഷൻ വരുമ്പോ ഇവിടുത്തെ ജനങ്ങളെല്ലാരും കൂടി ഒരു ബോധ്യപ്പെടുത്താൻ അങ്ങ് ബോധ്യപ്പെടുത്തും. അത് കഴിഞ്ഞാ പിന്നെ കെട്ടിയ കക്കൂസി കയറി നിങ്ങൾ അങ്ങ് ഒളിച്ചാ മതി. നമ്മള് ടോപ്പിക് മാറുന്നുണ്ടോ എന്നൊരു സംശയം. നമ്മുടെ ഇവിടെ അളിയന്റെ വിഷമം തീർക്കാനാണ് വന്നേക്കണേ, അതിന്റെ ഇടയിൽ രാഷ്ട്രീയം വേണോളിയാ. ടോപ്പിക് ഒന്നും മാറിപ്പോയിട്ടില്ല അളിയ. പെണ്ണുള്ളടത്ത് രാഷ്ട്രീയം ഉണ്ട്, രാഷ്ട്രീയം ഉള്ളടത്ത് പെണ്ണും ഉണ്ട്, രണ്ടും സമ്മേളിച്ചു കിടക്കല്ലേ. എന്നാലും എന്റെ അളിയ, എനിക്കൊരു വിഷമം വന്നപ്പോ നീ വന്നല്ലോ, അത് മതി. ഞാൻ സഹായിക്കാൻ കിടക്കുന്നല്ലോ. മാപ്പ്, എന്നാലും നിന്നെ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. എന്തിനാടാ മാപ്പ്, ഇരിക്കട്ടെ, ഇനിയിപ്പൊ നാളെ പറയാൻ പറ്റില്ലെങ്കിലോ. ഇപ്പൊ അളിയന്റെ വിഷമം എല്ലാം മാറിയില്ലേ, ഇപ്പൊ എല്ലാം കോംപ്രമൈസ് ആയില്ലേ. നാളെ ഞാൻ അവളെ വിളിച്ച് നാല് വർത്താനം പറയണ്ട്. വേണ്ട അളിയ, അളിയൻ അവളെ വിളിക്കണ്ട, അവളെ വിളിച്ചാൽ അത് ശരിയാവൂല. അതൊന്നും സാരില്ല അളിയ, അവള് കൂറയാണെങ്കിൽ ഞാൻ കുക്കൂറയാണ്. നാളെ രാവിലെ അവൾക്ക് കാണിച്ചു കൊടുക്കും സുനി ആരാണെന്ന്. ഹലോ. ഹലോ, നിമ്മല്ലേ? ആ അതെ, എന്ത് വേണം? ഞാനാ സുനിയാണ്. എന്നോട് ഇപ്പോഴും ദേഷ്യാണോ? അത് അന്നത്തെ ഓരോ സാഹചര്യങ്ങളും സംഭവിച്ചു പോയതല്ലേ കുട്ടി. പക്ഷെ ഞാനായിരുന്നു കുട്ടീനോടിക്കാൻ ചതക്കില്ല. ഇയാൾ എന്തൊക്കെയാ പറയണേ? അത് ഞാൻ പറഞ്ഞു തന്നത് കുട്ടിയുടെ ബോയ്ഫ്രണ്ട് ശ്രീകാന്തിനെ കുറിച്ചാണ്. അവൻ കുട്ടീനെ നൈസായിട്ട് ഒഴിവാക്കാനുള്ള പ്ലാനാണ്. പിന്നെ കുട്ടിയുടെ പല രഹസ്യങ്ങളും വെളിവിടാൻ ചാൻസ് ഉണ്ട്. എടാ പൊട്ടന്നേ, എന്തൊക്കെ പറയണേ, ഇവൻ എന്റെ അടുത്തുണ്ടല്ലോ. ഹലോ, നീയല്ലടാ പറഞ്ഞ അവര് തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്നൊക്കെ. എന്നിട്ടിപ്പോ അവൻ അവളുടെ കൂടെ ഉണ്ടല്ലോ. ആ ഇന്നലെ വരെ ഒരു പ്രശ്നത്തിലായിരുന്നു, പക്ഷെ അളിയൻ കൊണ്ടുവന്ന സാധനം ഇല്ലേ, അതടിച്ചപ്പോ അവനൊരു കുത്തിപ്പോകും. അത് കഴിഞ്ഞപ്പോ അവനെ അവൾ വിളിച്ചിട്ട് അവരെല്ലാം സെറ്റാക്കി തോന്നുന്നു. പിന്നെ ഇന്നലെ ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ട് അളിയനെ അറിയാം, എല്ലാ സാധനങ്ങളും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അതൊക്കെ കൂടി കഴിഞ്ഞപ്പോ അവൻ ആകെ ടെൻഷനായി. പക്ഷെ ഇപ്പൊ എല്ലാം പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, സ്വീറ്റ് കപ്പിൾസ് അല്ലേ. അല്ല, അവൾ വിളിച്ചപ്പോ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഒക്ടോബർ രണ്ടായിട്ട് നമ്മളെ മോചിപ്പിച്ചു തോന്നണിയാ. നിന്നോടോ ബാല.